നുണകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എനിക്ക് ചുറ്റിലും. അത് വക്കീലാണോ സ്വാമിയാണോ എനിക്കൊന്നും അറിയില്ല. എല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ. സത്യം പറയുന്നതാര് നുണ പറയുന്ന ആര് ഇല്ലെന്ന് പുറത്തു വരട്ടെ. അതിനുശേഷം മതി കല്യാണം. ഈ കല്യാണത്തിന് സമ്മതം മൂടുന്നതിന് മുമ്പ് ഉള്ളിൽ എനിക്കൊരു സ്വസ്ഥതക്കേടുണ്ടായിരുന്നു. എന്തോ കല്യാണം നടക്കില്ല എന്നുള്ളൊരു തോന്നല് എപ്പോഴും എന്റെ മനസ്സ് മദനം കെടുത്തുന്നുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം കൂടി എനിക്കിപ്പോ കിട്ടിയത്. നിന്ന് പുരാണം പറയാതെ ഇറങ്ങി പോവാൻ നോക്ക് ദേവിയെ. നിന്റെ ഭർത്താവിനെ കൊന്ന ഒരുത്തന്റെ ഭാര്യയായി ജീവിക്കുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാ. അച്ഛാ ഇറങ്ങാം. എനിക്ക് കല്യാണം വേണ്ട. ദേവിക്ക് പോവരുത്, ഞാൻ നിരപരാധിയാ. സിദ്ധുനൊന്നും അറിയില്ലായിരുന്നു ദേവിക. ഇവര് പറയുന്നൊന്നും ദേവിക വിശ്വസിക്കരുത്. ഇനി നിങ്ങൾ പറയുന്ന ഞാൻ വിശ്വസിക്കണം അല്ലേ? ഇനി എന്നെ പറ്റിക്കാന്ന് ആരും കരുതണ്ട. എന്റെ സുധീരനെക്കാളും വലുതായിട്ട് ഒന്നുമില്ല എനിക്ക് ജീവിതത്തിൽ. സുധീരന് വേണ്ടി ഞാൻ എന്തും ഉപേക്ഷിക്കും. എന്തും. നിനക്ക് തൃപ്തിയായല്ലോ അല്ലേടാ? ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അപമാനം വരുത്തി വെച്ചപ്പോ നിനക്ക് സമാധാനമായല്ലോ അല്ലേ? അപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ കല്യാണം വേണ്ടാന്ന്. ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ. അച്ഛാ പോ. ദേവിക പോരുത്. സിദ്ധു നിരപരാധിയാണ്. എനിക്ക് വിശ്വാസമില്ല. എടുത്തുചാട്ടമാ ദേവിക ഈ കാണിക്കുന്നത്. നാളെ സത്യം അറിയുമ്പോ ദേവിക്ക് കുറ്റബോധം തോന്നും. നിങ്ങളാരും എന്താ എന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കാത്ത? എന്റെ ഭർത്താവിന്റെ മരണത്തിന് കൂട്ടുനിന്ന ഒരാളെ അയാളെ ഞാൻ കല്യാണം കഴിക്കണമെന്നാണ് പറയുന്നത്. അതൊരിക്കലും നടക്കില്ല. നടന്ന പിന്നെ ഞാനില്ല.